ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് റൈസി മലയിലേക്ക്. നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു എന്താ പറയാ, ഒരു അടിപൊളി ഒരു ബിരിയാണി, അതായത് ഒരു വെറൈറ്റി ബിരിയാണിയാണ്. നമുക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കണ മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോയിലേക്ക് കിടക്കാം. പക്ഷെ വീഡിയോയിലേക്ക് കിടക്കണമെന്ന് ഒരു ചെറിയ കാര്യം പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നമ്മളൊരു ചെറിയൊരു പ്രൊമോഷൻ രീതിയിൽ പറയണം. പ്രൊമോഷൻ പറഞ്ഞാൽ അവരുടെ ചാനൽ പ്രൊമോഷൻ ചെയ്യല്ല കേട്ടോ, നമ്മുടെ ചാനൽ തന്നെ നമ്മൾ പ്രൊമോഷൻ ചെയ്യാം. ഈ ചാനൽ തുടങ്ങാനുള്ള ഉദ്ദേശം വന്നിട്ട്, അതായത് ഇപ്പോ എന്നെ പരിചയപ്പെട്ട എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കണോ, അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. എന്റെ പേര് അസ്ലം, പാലക്കാടാണ് വീട്. അതായത് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ ഉദ്ദേശം വന്നിട്ട് ഒരു പാഷൻ രീതിയിൽ, അതായത് ഞാൻ വലിയ വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് കുറെ ആയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ കുറെ കാര്യങ്ങളായി. അങ്ങനെയാണ് ഒരു ഞാൻ ചാനൽ തുടങ്ങിയത്. പിന്നെ ഇതിൽ നിന്ന് ഏണിങ്സ്, അതായത് പ്രോഫിറ്റ് വിചാരിച്ചിട്ടും കൂടെ തന്നെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ പറയാനാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വന്നിട്ട് ഒരു കുക്കിംഗ് ടൈപ്പ് വീഡിയോ ആണ് ഇന്നേക്ക്. അതായത് സൺഡേ സൺഡേ കുക്കിംഗ് ടൈപ്പ് വീഡിയോസും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരു ഇൻഫർമേഷൻ രീതിയിലുള്ള ഒരു വീഡിയോസും ചെയ്യാനാണ് എന്റെ പ്ലാന്. അപ്പൊ ഇന്നേക്ക് സൺഡേ ആണ്. അപ്പൊ നമ്മൾ ഇന്നൊരു സൺഡേ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് യൂട്യൂബേഴ്സ് കോർണർ മലയാളം, അതൊരു യൂട്യൂബ് ചാനലാണ്. അത് പുതിയ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു യൂട്യൂബ് ചാനൽ, ഒരു ചാനലാണ് അത്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇടണം, അതിനെങ്ങനെയാണ് നമുക്ക് ടാക്സ് കൊടുക്കാം, ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ അങ്ങനെ പല പല, അല്ലെങ്കിൽ ഒരു കാർഡ് കൊടുക്കണം, അതെങ്ങനെയാണ് കൊടുക്കുക എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു ചാനലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ചാനലാണ് യൂട്യൂബ് കോർണേഴ്സ് മലയാളം. ഞാൻ ആ ഒരു ചാനലിനെ പിന്തുടർന്ന് വന്നിട്ട് കുറെയായി. അപ്പോ ആ ചാനല് പറയണ പോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലും വിജയിക്കും എന്ന് ഉറപ്പുണ്ട്. അപ്പോ ഇത്രയൊക്കെയാണ് എന്റെ ഒരു ചാനലിനെ കുറിച്ച് പറയുന്നത്. ഇതൊക്കെയാണ്, അതായത് ഇങ്ങനെയാണ് എന്റെ ചാനൽ. അതായത് ഞാനൊരു ഫണ്ണി രൂപത്തിലും ഒരു എഡ്യൂക്കേഷൻ പർപ്പസിലും കൂടെ തുടങ്ങിയ ഒരു ചാനലാണ് സൺഡേ സൺഡേ. ഞാനിപ്പോ എങ്ങനെയാണ് ഒരു ഫണ്ണി ടൈപ്പ് വീഡിയോ, അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ, അല്ലെങ്കിൽ ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഒരു ഫണ്ണി ആയിട്ട് ഞാൻ ചെയ്യും. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഞാൻ എഡ്യൂക്കേഷൻ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ് നമുക്ക് ഇൻഗ്രീഡിയൻസ് കടക്കാം. ഇതില് വേണ്ട വന്നിട്ട് ഇതിപ്പോ ക്യാരറ്റും ബീൻസും കൂടെ കുറച്ച് വേവിക്കണം. വേവിക്കുന്നതിന് മുമ്പ് എടുക്കണത്. അപ്പൊ കുറച്ച് ഒരു ചെറുതായിട്ട് ഒന്ന് വേവിക്കണം. ഇത് ഉപ്പിട്ടിട്ട് വേവിച്ച പച്ചപ്പട്ടാണി കടലയാണ്. ഈ ക്വാണ്ടിറ്റി ഒക്കെ എടുത്തിരിക്കണം വന്നിട്ട് 5 പാക്കറ്റ് സേമിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി ഒക്കെ എടുത്തിരിക്കുന്നത്. ഇത് വലിയുള്ളി, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല, തക്കാളി എല്ലാം, അതായത് 5 പാക്കറ്റ് സേമിയയ്ക്കുള്ള ക്വാണ്ടിറ്റി എടുത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ എത്ര ഉപ്പ്, 2 പാക്കറ്റ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഇത് നാരങ്ങ നീരാണ്. ഇതിൽ വന്നിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇത്രയൊക്കെയാണ് ഇതിന്റെ ടോട്ടൽ ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ ഉപ്പ് വേണം, കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അതായത് കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്, ഉപ്പ് പൊടിയുപ്പ് വേണ്ട പറഞ്ഞ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ചേർക്കുക കേട്ടോ. സോറി ഗൈസ് നെയ്യ് പറയാൻ മറന്നു. നെയ്യ് അതിന്റെ ഒരു ഫ്ലേവർ ഞാൻ പറഞ്ഞല്ലോ, 150 ഗ്രാം നെയ്യ് ഫുള്ളായിട്ട് എടുക്കണം. പിന്നെ ഇതിലിപ്പോ കണ്ടോ ഈ ഒരു ചട്ടിയിലെ ആവശ്യത്തിന് നമ്മൾ നെയ്യ് എടുത്തിട്ടുണ്ട്. സോറി ഇതിൽ നെയ്യല്ല, 50 മില്ലി ഓയിൽ എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അടുപ്പ് വെച്ചിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സൺഫ്ലവർ ഓയിൽ 50 മില്ലി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിക്കാൻ പോണ്. അതായത് ഞാൻ 150 മില്ലി നെയ്യ് ഒഴിക്കാൻ പോവാണ്. നെയ്യും എണ്ണയും കൂടെ നല്ലോണം ഗൈസ്. അപ്പൊ നെയ്യും എണ്ണയൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതപ്പോ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഒന്ന് ഇടുകയാണ്. അതായത് ഇതെല്ലാം കൂടെ ഇട്ട് ഫസ്റ്റ് ഇതാണ്, ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. അപ്പൊ എല്ലാവരും എങ്ങനെ ചെയ്യുക. ഇത് ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്. എനിക്ക് എപ്പോഴും കിട്ടിയാൽ ഞാൻ കഴിക്കുന്ന ഒരു സാധനമാണ്.
കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ട് ഒന്ന് കമന്റ് ചെയ്യുക എങ്ങനെയാണെന്ന്. ഗൈസ് അപ്പൊ അതൊക്കെ ഒന്ന് വരഞ്ഞു വന്നതിന് ശേഷം എന്താ ഉള്ളി ഇടുകയാണ്, വലിയ ഉള്ളി. ഞാന് പറഞ്ഞ പോലെ രണ്ട് വലിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിടുകയാണ്, അതെല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റാൻ പോവാണ്. അതിട്ടു ഇനി ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടിതാ വഴറ്റാൻ പോവാണ്. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ്. ഉപ്പ് പിന്നെ എന്തിനാ ഇടുന്നതെന്ന് അറിയാലോ, ഉള്ളി പെട്ടെന്ന് വഴഞ്ഞും കിട്ടും. പിന്നെ ആവശ്യത്തിനും മറ്റേ കടലിൽ ഉപ്പ് കുറച്ചേ ഇട്ടിരുന്നു. അപ്പൊ ഒന്ന് എല്ലാത്തിനും കൂടെ ഒന്ന് ഉപ്പ് വേണം പറഞ്ഞിട്ട് അതും കൂടെ ഇടുകയാണ്. ലൈറ്റ് ബ്രൗൺ കളർ എത്തണവരെ ഒന്ന് ഉള്ളി വഴറ്റിയതിനു ശേഷം അതിലേക്ക് ഇതാ തക്കാളി ഇടാൻ പോവാണ്. തക്കാളി ഇട്ടു അതിലേക്ക്. ഇത് എത്ര തക്കാളി അമ്മ? നാല് തക്കാളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നാല് തക്കാളി ഇട്ടു. നാല് തക്കാളിയും ചെറു ചെറുതായിരുന്നിട്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി അതും ഉള്ളിയും കൂടെ പിന്നെ 10 ഗ്രാം ഇലക്കി എല്ലാം കൂടെ ഒന്ന് മൂത്ത് വഴണ്ടു വരണം. അതുവരെ നമുക്ക് ഇളക്കി വഴ ഇതാ ഒരു വെന്തുടഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. അപ്പോ അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയുള്ളി ചതച്ചത്, ഒരു 5-6 ചെറിയുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചിട്ടു. ഇനി അതിലേക്ക് അതില് ഇഞ്ചി മാത്രമാണ്. ആ ഇഞ്ചി മാത്രമാണ് അത്. ഇഞ്ചി കുള്ള ചതച്ച് വെച്ച സംഭവമാണ്. പിന്നെ ഒരു 8-9 പച്ചമുളക് ഉണ്ടാവും. അതും കൂടി അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ആണ് കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഇടേണ്ട ആവശ്യം, അത് ഇട്ട ഒരു ഇതാണ്, അധികം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ പച്ചമുളകൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി, എരിവിനനുസരിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതി. അതെല്ലാം കൂടെ ഒന്ന് ഈ ഉള്ളി തക്കാളി 10 ഗ്രാം ഇലക്കി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഗൈസ് അപ്പൊ നല്ലോണം വഴണ്ടു വന്നിട്ടുണ്ട്, നല്ലോണം വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഹോം മെയ്ഡ് ആണ്, വീട്ടിൽ തന്നെ ഉണ്ടായ സാധനമാണ്, ഓർഗാനിക്. കറിവേപ്പിലിട്ട് കഴിഞ്ഞിട്ട് നല്ലോണം വഴറ്റണം. അതിലേക്ക് ഞാൻ പറഞ്ഞ മല്ലിയില, പുതിയനയില എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അതായത് 3 ഇലകളും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അതിലേക്ക് മല്ലിയില, പുതിയനയില, പിന്നെ കറിവേപ്പില 3 ഇലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിടേണ്ടതാണ്. ആ അത് വഴണ്ടു വന്നു. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഗരം മസാല ആവശ്യത്തിന്, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലോണം അത് ഇട്ടതിൻ്റെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അതായത് ആ പൊടികൾ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ഗൈസ് അപ്പൊ വേണ്ട, ഈ ഒരു കളർ ആകണ വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പച്ചപ്പട്ടാണി, അത് കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചാണ് പച്ചപ്പട്ടാണി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേവിച്ച് വെച്ച ബീൻസ്, ക്യാരറ്റ്, സമ്മോളൊക്കെ അതിലേക്ക് ഇടുകയാണ്. ഗൈസ് ഇതൊന്നും ചെറിയ കുട്ടികൾ ആർക്ക് കൊടുത്താലും അധികം കഴിക്കാത്തവരാണ്. ഇപ്പോ ബീൻസോ ക്യാരറ്റോ ഒന്നും ആരും കഴിക്കില്ല.
എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഞാൻ തന്നെ കഴിക്കില്ല ഈ ബീൻസും ക്യാരറ്റും ഉപ്പേരി വെച്ച് തന്നാൽ. അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കും, ഞാൻ കഴിക്കും ഇങ്ങനെയൊക്കെ വെച്ച് തന്നാൽ. അല്ലാതെ ഈ ഉപ്പേരി വെച്ചാലൊന്നും ഞാൻ പോലും കഴിക്കില്ല. എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, ഒരു അടിപൊളി പരിപാടിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാം. അതിട്ടതിന് ശേഷം നല്ലോണം വഴറ്റി കയറണം കേട്ടോ, അതെല്ലാം ഈ മസാല എല്ലാം കൂടെ ഒന്ന് അതിലേക്കൊന്ന് പിടിക്കണം. അപ്പൊതാ ഇതൊന്ന് വയന്റെ ഒന്ന് സെറ്റ് ആയില്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 പാക്കറ്റ് ഞങ്ങൾ എടുത്തല്ലോ, അതില് ഒരു പാക്കറ്റ് വെള്ളത്തിന് അല്ല, ഒരു പാക്കറ്റ് സേമിയക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോ അത് ഇതാ ഒഴിക്കാൻ പോണ്. പിന്നെ ഇതിലിപ്പോ എത്ര ഗ്ലാസ് എടുത്തിട്ടുണ്ട്? ആ ഇതില് 7 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഗ്ലാസ്സിൽ 7 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് നമ്മള് പച്ചക്കറി തന്നെ ക്യാരറ്റും ബീൻസും കൂടെ തിളപ്പിച്ച വെള്ളമാണ് ഇത് കളയണ്ട പറഞ്ഞിട്ട് ഇതും ഇതിലേക്ക് ഒഴിക്കുകയാണ്. ടോട്ടൽ 7.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. അതായത് ഒരു പാക്കറ്റ് സേമിയക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ഞങ്ങൾ 5 പാക്കറ്റ് എടുത്തുകൊണ്ട് ടോട്ടൽ 7.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നത് ഇതില്. എന്നിട്ട് ഇതൊന്ന് തിളച്ചു വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് തിളയ്ക്കാൻ വെക്കാം. കാശ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഉപ്പ് നമുക്ക് അനുസരിച്ചിട്ടാണല്ലോ. അപ്പൊ നമുക്ക് ഉപ്പ് മധ്യയില വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇടാം. അപ്പൊ ഞങ്ങൾക്ക് ഉപ്പ് പോരാ, അതുകൊണ്ട് ഉപ്പ് ഇടുന്നുണ്ട്. അതിനോട് തന്നെ വേണ്ട നാരങ്ങ നീര്, 1 നാരങ്ങന്റെ നീരാണ്, അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒന്ന് ഒഴിക്കാം. ഗായ്സ് ഇതിലിപ്പോ അപ്പോ ഇതാണ്ടോ ഈ ഒരു ഗുമു ഗുമു തിളച്ചു ചേരണ്ട ഗായ്സ്. അപ്പോ ഇതിങ്ങനെ തിളച്ചു ചേരണം. ഇതിലേക്കാണ് നമ്മൾ സേമിയ നെയ്യില് വറുത്തെടുത്ത സേമിയ നമ്മൾ ഇതാ ഈ സംഭവത്തിലാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോ അതിലേക്ക് ഇതാ നമ്മൾ സേമിയ ഇടാൻ പോണ്. സേമിയ കുറച്ച് നെയ്യില് വറുത്ത് വെച്ച സേമിയാണിത്. ആ നെയ്യില് വറുത്ത് വന്നിട്ട് ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും അല്ല. അതിപ്പോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങക്ക് നോർമൽ ആയിട്ട് വറുത്താലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലേ അതൊന്ന് എല്ലാ മസാലയും കാര്യങ്ങളൊക്കെ അതിൽ പിടിച്ചിട്ട് ഒന്ന് സെറ്റ് ആവുള്ളൂ. അപ്പൊ വേണ്ട ഗായ്സ്, നല്ല അടിപൊളി സംഭവമാണ്. ഇപ്പോ ഒരു 90% കഴിഞ്ഞു ഉണ്ടാക്കുന്ന സ്റ്റേജ്, 90% കഴിഞ്ഞു. ഇന്നൊന്ന് കുക്കായി വരണം, അത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുക, എന്നാലേ അതൊന്ന് കുക്കായി വരുള്ളൂ. അപ്പൊ നമുക്ക് ബാക്കി അത് കഴിഞ്ഞിട്ട് കാണാം, കുക്കതിന് ശേഷം. അപ്പൊതാ എല്ലാം റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോ ഇതാണ് സെമി ബിരിയാണി പറയുന്നത്, ഫുൾ ഇതാണ് അതിന്റെ ഒരു പരുവ. എല്ലാം വെന്ത് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ഫുള്ള് പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ട് ഒന്ന് കമന്റ് ചെയ്യുക. സിമ്പിൾ പരിപാടിയാണ്, കുറച്ചൊരു ഒരു 1.5 മണിക്കൂറിന്റെ പരിപാടി അത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഒരു 1.5 മണിക്കൂറിന്റെ പരിപാടിയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ട് കമന്റ് ചെയ്യുക. അപ്പോ ഗൈസ് ആ ടേസ്റ്റും കൂടി ചെയ്തിട്ട് ഞാൻ മൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ വേറെ ആരും ടേസ്റ്റ് ചെയ്യണത്, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാണ്. അപ്പൊ അതാ അമ്മ എനിക്ക് വേണ്ടി ഇതാ സെർവ് ചെയ്യാണ്, എനിക്ക് വേണ്ടി സെർവ് ചെയ്യാണ്. റെഡി ആക്കാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ഞാന് അഭിപ്രായം പറയാം. അപ്പൊ നമുക്ക് ഉപ്പും മുളകും എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. കറക്റ്റ് ഒരു ബിരിയാണി കഴിക്കുന്ന സൂപ്പറാണ്. അതായത് കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ് അധികം കഴിക്കാത്തതുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കഴിപ്പിച്ചു കൊടുത്താൽ കഴിക്കും, കുട്ടികൾ കഴിക്കും. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റ് ചെയ്യുക.